അസ്സലാമലൈക്കും. ഇന്നൊരു പുൾമേപ്പ് കേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പുൾമേപ്പ് കേക്കാണ് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നമുക്കിത് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ രസം ഇതിൻ്റെ ആ എൻഡിങ് ആണ് കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാൻ അരക്കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് 4 ടീസ്പൂണ് മൈദപ്പൊടി നമുക്ക് എടുത്ത് മാറ്റണം. അപ്പോൾ ഞാൻ 4 ടീസ്പൂണ് മൈദപ്പൊടി എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ 4 ടീസ്പൂണ് കൊക്കോ പൗഡർ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അരക്കപ്പ് പൊടിയാണ് ഇപ്പോൾ എടുത്തത് ആകെ. അപ്പോൾ ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലൊരു അരിപ്പ വെച്ച് കൊടുത്തു. നമ്മൾ എടുത്ത് വെച്ച പൊടി മൈദപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 3 പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ വേറെ പാത്രത്തിൽ ഇട്ടിട്ട് 3 പ്രാവശ്യമെങ്കിലും ഇത് നന്നായിട്ട് അരിച്ചെടുക്കണം. എന്നാലുള്ള നമ്മളെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡൊക്കെ എല്ലായിടത്തും എത്തിയിട്ട് കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഉടച്ചെടുക്കുക. ഈ കൊക്കോ പൗഡർ ഇടുമ്പോൾ എന്തായാലും നല്ല കട്ട ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് വേസ്റ്റ് നമുക്ക് കളയാം. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കണം. വെള്ളമൊന്നും ഒട്ടും ഉണ്ടാകാൻ പാടില്ല കേട്ടോ. നമുക്ക് ഇതിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കാം. ഞാനിതിൽ വാനില എസൻസ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/2 ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ്. അപ്പോൾ നമുക്കിത് ഒരു ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഷുഗർ പൊടിച്ചത് ചേർക്കണം. അപ്പോൾ അത് കുറച്ചായിട്ടിട്ട് ഇങ്ങനെ ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂണ് ഓയിലും കൂടി ചേർത്തുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ അതുകൂടി ചേർത്ത് അപ്പോൾ ഓയിൽ ചേർത്തിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇനി ബാറ്റർക്ക് നമ്മൾ അരിച്ചു വെച്ച പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് കുറച്ചിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്പീഡിൽ മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല, സ്ലോലി ചെയ്യണം. അപ്പോൾ ഞാനിത് ഫുള്ള് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലാട്ടോ കേക്ക് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം എണ്ണ പുരട്ടി വെച്ചിരുന്നു. നമുക്കിത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് സിമ്മിലാക്കിയിട്ട് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 20 മിനിറ്റ് ആയപ്പോൾ തന്നെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ചൂടാറാൻ വെക്കണം. എന്നിട്ടിത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കേക്ക് 3 ലെയറായി കട്ട് ചെയ്തെടുത്തു. നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനൊരു പൈപ്പിംഗ് ബാഗിലാണ് ക്രീം ആക്കിയിട്ടുണ്ടായിരുന്നത്. ഷുഗർ സിറപ്പ് എല്ലായിടത്തും നന്നായിട്ട് ആക്കി കൊടുക്കണം കേട്ടോ. അതിന് മേലെ ക്രീം തേച്ചെടുക്കുക. സ്പാച്ചില വെച്ച് ഒന്ന് ലെവലാക്കി കൊടുക്കട്ടോ. നെക്സ്റ്റ് ലെയർ വെച്ചു. അപ്പോൾ അതിന് നടു ചെറുതായിട്ട് കട്ടായി പോയിണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ 3 ലെയർ ഇതുപോലെ ക്രീം വെച്ചിട്ട് ചെയ്തെടുക്കുകയാണ്. മൂന്നാമത്തെ ലെയറും വെച്ചു. അപ്പോൾ നമ്മൾ ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾക്കറിയില്ല, കുറച്ച് പഞ്ചസാരയും 1/2 കപ്പ് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം കേട്ടോ. ചൂടുകൊടുക്കാൻ എടുക്കാൻ പാടില്ല, തണുപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇത് കേക്കിൻ്റെ മുകളിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കേക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അപ്പം ഇനി ഇതിലേക്ക് വേണ്ട ഗണാശ് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സിമ്മിലിട്ടേക്കുക, നന്നായിട്ട് കുറച്ച് വെക്കട്ടോ തീയ. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീം, പിന്നെ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കുക. വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു കഷ്ണം വൈറ്റ് ചോക്ലേറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ തീ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടുകൊണ്ട് തന്നെ ഈ ചോക്ലേറ്റ് ഉരുകി വരും. അപ്പോൾ ഒരു കഷ്ണം ബട്ടർ കേട്ടോ, അതും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ചൂടുണ്ടായതുകൊണ്ട് തന്നെ വേഗം ഉരുകി വരും. പിന്നെ ഗണാശ് റെഡിയായി. ഈ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്താണ് കേട്ടോ. നമുക്കിത് സെറ്റാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇതേപോലത്തെ 2 ഷീറ്റാണ് എടുത്തത്. അപ്പോൾ ഷീറ്റ് ഇങ്ങനെ വെച്ചെടുത്തിട്ട് ഇൻസുലേഷൻ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഗണാശ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഗണാശ് ചൂടാറിയിട്ട് വേണം ഒഴിക്കാൻ. പിന്നെ കടല മിഠായി പൊടിച്ചാട്ടത്, ഇത് കടിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ബ്ലൂബെറി, പിന്നെ കുറച്ച് ചെറീസും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സെറ്റായിട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഷീറ്റൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഷീറ്റ് മാറ്റുമ്പോഴാണ് അതിൻ്റെ ഭംഗി. അപ്പോൾ നമ്മൾ കേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഓക്കെ, ബൈ.